हरे कृष्णा हरे कृष्ण प्रणामम ओम नमो हरे कृष्णा प्रणाम ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे कृष्ण हरे कृष्ण हरे हरे राम हरे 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 राम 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 हरे രാമ राम हरे हरे ഹരേ കൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 5 കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മ സന്യാസ യോഗം. അതാണ് 5ാമത്തെ അധ്യായം. നമ്മുടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ 6 ശ്ലോകം കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ, പിന്നെ ജസ്റ്റ് 2 ശ്ലോകം എടുത്തു. നമ്മള് ഇന്നലെ എന്തൊക്കെയാ നമ്മളത് പറഞ്ഞത്, അതിന് 6 ഭാഗങ്ങളാക്കി തിരിച്ചു എന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ ഭാഗം മാത്രമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞെന്താണ്, അർജുനൻ ചോദിക്കുന്നുണ്ട് അല്ലെ, എന്താ ചോദിച്ചത് അർജുനൻ? എന്താണ് കർമ്മം ത്യജിക്കുന്നതാണോ ഭക്തിയുത സേവനമാണോ, ഏതാണ് നല്ലതെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഏതാണ് ഏറ്റവും നല്ലത്? ഏതാ നല്ലത്? ഭക്തിയുത സേവന കർമ്മം. ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. ഏറ്റവും ഉന്നതത്തിലുള്ളത്, ഏറ്റവും ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം, ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയുത സേവനമാണ് പറഞ്ഞു ശ്രീ രാധാ ഗോവിന്ദ് ജയ്. അപ്പൊ അതില് 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിലാണ് നിഷ്കാമ കർമ്മയോഗ, കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എന്താണ്, കർമ്മത്തിന്റെ നിഷ്കാമ കർമ്മം, അതായത് കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഇനി അടുത്ത ഭാഗം നിഷ്കാമ കർമ്മം എങ്ങനെ ചെയ്യാന്നുള്ളതാണ് 2ാമത്തെ ഭാഗത്തില് പറയുന്നത്. 3ാമത്തത് 3 കർത്താവിനെ കുറിച്ച് അറിയണം. അത് 3 കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. 3 കർത്താവ് എന്ന് പറയുമ്പോൾ ജീവാത്മാവും വരും, പ്രകൃതി, പരമാത്മാവ്, അതിനെ കുറിച്ച് പറയുന്നു. പിന്നെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള മുക്തിയെ കുറിച്ചും അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചും മുക്തിയുടെ മനസമാധാനം, അതായത് ശാന്തി ശ്ലോകത്തെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തെ ഭാഗം നമ്മൾ കണ്ടു. നിഷ്കാമ കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്, കർമ്മം ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ഇപ്പൊ 2ാമത്തെ ഭാഗം തൊട്ട് നമുക്ക് തുടങ്ങാം. നിഷ്കാമ കർമ്മം എങ്ങനെ ചെയ്യാം? നിഷ്കാമ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? നിഷ്കാമ കർമ്മം കർമ്മം ചെയ്യുന്നു, പക്ഷെ അവിടെ എന്തില്ല, നമ്മള് ഫലത്തെ കുറിച്ച് ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. അതാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ശ്ലോകം നമുക്ക് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മാ കുർവന്നാപി ന ലിപ്യതേ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവരും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായിട്ടുള്ള ഒരാള് എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. അപ്പൊ ഭക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, വിശുദ്ധാത്മാവായിട്ടുള്ള വ്യക്തി, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും, എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുന്നില്ല. നമ്മൾ മുന്നൊരു അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, അതായത് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന വ്യക്തി സ്വമേധയാ തന്നെ എന്താ പറയണത്, ആ വ്യക്തി തന്നെ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ളവർക്കും എന്ത് സാധിക്കും, അവർക്കും സന്തോഷം കൊടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നമ്മൾ പഠിച്ചു ഇതിന് മുന്നത്തെ ഒരു അധ്യായത്തിൽ. നമ്മൾ പറഞ്ഞു ഭഗവാനെ മാത്രം സന്തോഷിപ്പിച്ച, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ച നമ്മുടെയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഭക്തിയോടെ പ്രവർത്തിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ചിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ള ഒരു വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും, എല്ലാവരെയും സ്നേഹിക്കാനും സാധിക്കും. മാത്രമല്ല പ്രവർത്തിച്ചു കൊണ്ടേ ഇരുന്നാലും അദ്ദേഹത്തിന് എന്ത് ബാധിക്കുന്നില്ല, ഈ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അദ്ദേഹത്തെ ബന്ധിക്കുന്നില്ല.
ഇന്ദ്രിയ ദമനം സാധിച്ച മനുഷ്യൻ ആരോടും ഒരു അപരാധവും ചെയ്യുകയില്ല. എന്നാൽ അർജുനൻ അപരാധം ചെയ്തില്ലേ, കൃഷ്ണാവബോധം ഉണ്ടായിരുന്നില്ല എന്ന് ചോദിക്കാം. ഇവിടെ അർജുനൻ എന്താ ചെയ്തത്? ഭഗവാന്റെ കൽപ്പന നിറവേറ്റാണ് ചെയ്തത്. ഭഗവാന്റെ ഇച്ഛ എന്താണോ അത് നടപ്പാ. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് എന്ത്? ധർമ്മം. ഭഗവാൻ എന്ത് പറയുന്നു അത് ധർമ്മമാണ്. ഭഗവാന്റെ ഇച്ഛയാണ് ഇവിടെ ആര് നടപ്പിലാക്കുന്നത്? അർജുനൻ നടപ്പിലാക്കിയത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങള് ബാധിക്കുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യത തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഗ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷന്നഭി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയാൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. അപ്പൊ ദിവ്യാവബോധത്തിലുള്ള ഒരു വ്യക്തി ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്താലും ആ വ്യക്തിക്ക് എന്തറിയാം? താൻ വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം എന്താണ്? ഭൗതികമായ വിഷയങ്ങളിൽ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പൊ ഭൗതികമായ ഇന്ദ്രിയ വിഷയങ്ങളിലാണ് വ്യാപരിച്ചിരിക്കുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നുള്ളത് അയാൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള വ്യക്തിക്കാണ്? ദിവ്യ അവബോധമുള്ള വ്യക്തിക്ക്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധമുള്ള വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളുടെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ട് കർത്താവ്, കർമ്മം, നമ്മുടെ അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ബാധകമല്ല. പ്രേമയുക്തമായ കൃഷ്ണ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണെന്നതാണ് ഇതിനൊരു ഉദാഹരണം. അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൻ എന്നേക്കും ആരാണ്? ഭഗവാന്റെ ദാസനാണ് എന്നുള്ള അറിവുള്ളത് കൊണ്ട് അയാൾക്ക് ഒരിക്കലും എന്തില്ല? ഭഗവാന്റെ സേവനം അല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. എപ്പോഴും ഇന്ദ്രിയങ്ങൾ മുഴുവൻ ആരുടെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു? ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട്. എന്നെന്നും ഭഗവാന്റെ ദാസനാണ് എന്നുള്ളൊരു ബോധം ആരിലുണ്ടായിരിക്കും? ഈ ദിവ്യാവബോധം സിദ്ധിച്ച വ്യക്തിയില് ഉണ്ടായിരിക്കും. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. ഇവിടെ അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ദിവ്യാവബോധത്തോടു കൂടി, ആ ദിവ്യാവബോധത്തോടു കൂടി വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങള് ഒരിക്കലും ആരെ ബാധിക്കുന്നില്ല? ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഭഗവാന് പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തി എങ്ങനെയാണ് പറഞ്ഞത്? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ ആ വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? ഈ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ബ്രഹ്മാണി എന്ന പദം ഇതിനിവിടെ കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥം. ബ്രഹ്മണി എന്ന് വെച്ചാല് ഇവിടെ കൃഷ്ണാവബോധത്തിൽ എന്നാണ് ബ്രഹ്മണി എന്ന പദത്തിനിവിടെ അർത്ഥം കൊടുക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാന എന്നും പറയും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കാരണമാണ് എന്ത്? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതിനാണ് പ്രധാന. ഈ പ്രധാനയും നമ്മൾ ഇന്ന് ഭാഗവതത്തിൽ പറഞ്ഞ മഹത്വത്വം, ഇത് തമ്മിൽ കണക്ഷൻ ഉള്ളതാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ ആ സമഗ്ര ആവിഷ്കരണത്തിന് നമ്മൾ എന്ത് പറയും? അതാണ് ഈ പ്രപഞ്ചം. അതിനെ നമ്മൾ പ്രധാന എന്ന് പറയും. ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് പ്രധാന എന്ന് പറയുന്നത്. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതായതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് എന്തിൽ ഉപയോഗിക്കാം? കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ മാലിന്യങ്ങൾ തീണ്ടാത്തതായി തന്നെ ഇരിക്കും. നമ്മുടെ ശരീരം ഒരു പ്രത്യേക കാര്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ സമ്മാനിച്ചിരിക്കുന്നത്. എന്ത് കാര്യം നിർവഹിക്കാനാണ് ഈ ശരീരം തന്നിരിക്കുന്നത് ഭഗവാൻ? ഏത് കാര്യമാണ് പ്രത്യേകമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് മനുഷ്യ ശരീരം കൊണ്ട്? കൃഷ്ണാവബോധമാണ്. അതിനൊരു പ്രത്യേക പേര് പറയുന്നുണ്ടല്ലോ നമ്മള്. മനുഷ്യ ശരീരം ആത്മസാക്ഷാത്കാരം ചെയ്യാനുള്ളതാണ്. മനുഷ്യ ശരീരത്തിലൂടെ മാത്രം ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? മനുഷ്യ ശരീരം കൊണ്ട് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം
ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് മറ്റുള്ള എല്ലാ 84 ലക്ഷം ജീവാത്മാക്കളില് മനുഷ്യ ശരീരം നമുക്ക് ഏതിലൂടെ മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നാമജപം. ആത്മസാക്ഷാത്കാരം നാമജപം. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതെ. പക്ഷെ ഭക്തി നമുക്ക് ചെയ്യാനായിട്ട് മനുഷ്യനാവണമെന്നില്ല. നമുക്ക് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഭക്തി ചെയ്യാനായിട്ട് മനുഷ്യനാവണം നിർബന്ധമുണ്ടോ? ഇല്ല. ഹനുമാനൊക്കെ. ഹനുമാൻ, പിന്നെ അതേപോലെ തന്നെ പിന്നെ ആരാണ് നമുക്ക് പറയാൻ പറ്റുക? ഗജേന്ദ്രൻ, ആന, ഗജേന്ദ്രൻ. അല്ലെ? അവരൊക്കെ ഭക്തി ഭഗവാന് സേവനം ചെയ്തവരല്ലേ. അപ്പൊ നമുക്കത് അതിന് നമുക്കിപ്പോ ഉറപ്പ് നമുക്ക് പറയേണ്ടത് മനുഷ്യന് തന്നെ സാധിക്കുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. നമുക്കല്ലേ പ്രായം വിഷയമല്ല. പിന്നെന്താണ് അപ്പൊ ഏത് മനുഷ്യനാവണം തന്നെ നിർബന്ധമില്ല. ഏത് ജീവാത്മാവിനും സാധിക്കും. മനുഷ്യൻ തന്നെ ആവണമെന്നില്ല. അതൊക്കെ സാധിക്കും. പ്രായം വിഷയമല്ല. ധ്രുവകുമാരൻ എത്ര വയസ്സിലാണല്ലേ? ചെറിയ പ്രായത്തിലല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹിന്ദു ആയിട്ട് ജാതി പറയുകയാണെങ്കിൽ അതൊന്നും എന്തിനു വിഷയമല്ല. ഇതിന് ഭക്തിക്ക് തടസ്സമല്ല. പക്ഷെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ഇതിൽ കൂടെ പറ്റുള്ളൂ. മനുഷ്യജന്മത്തിലൂടെയാണ് സാധിക്കുന്നത്. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ യോഗികള് അനാസക്തരായിട്ട് ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും എന്ത് സാധിക്കും? ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ്. അപ്പൊ ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധീകരണത്തിന് വേണ്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ് ആര്? യോഗികള്. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ സേവനത്തിൽ പ്രവർത്തിക്കുന്നവൻ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തൻ തന്നെയാണ്. ഭക്തിരസാമൃത സിന്ധു ഇത് പറയുന്നതാണ്. രൂപഗോസ്വാമി പറയുന്നതാണിത്. ഒന്നാമത്തെ ഭാഗത്തില് 2-ാം തരംഗത്തില് 2-ാം അധ്യായത്തില് 187-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. ഇവിടെ എന്താ പറയണത്? ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാര് തന്നെയാണ്. അപ്പൊ ശരീരവും മനസ്സും ബുദ്ധിയും വാക്കൊക്കെ കൊണ്ട് കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവനം ചെയ്യുന്നവർക്ക് ഭൗതിക ലോകത്തിൽ അവര് പ്രാപഞ്ചിക പ്രവർത്തനങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? അവര് മുക്തന്മാര് തന്നെയായിരിക്കും. അവർക്ക് മിഥ്യാഹങ്കാരങ്ങൾ ഉണ്ടാവില്ല. അവർക്ക് എന്തുണ്ടാവില്ല? ഞാൻ ഈ ശരീരമാണെന്നുള്ള തോന്നൽ ആർക്കുണ്ടാവില്ല? ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, കൃഷ്ണാവബോധത്തില് സേവനം ചെയ്യുന്നവർക്ക് ഉണ്ടാവില്ല. അവര് ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവരെപ്പോഴും എങ്ങനെ തന്നെയായിരിക്കും? മുക്താത്മാക്കൾ തന്നെയായിരിക്കും. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യത്തെ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ മനസമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ എങ്ങനെയായിരിക്കും? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയായിരിക്കും. കാരണം ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിരിക്കും? തനിക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിൽ തൊട്ട് വലയേണ്ടതായിട്ട് വരും. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ ഭഗവാൻ ഒഴികെ വേറെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. ഏറ്റവും ശാശ്വതമായിട്ടുള്ള സച്ചിദാനന്ദനാണ്. ശാശ്വതനായിട്ടുള്ളത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ നിർഭയതയുടെ തലമാണ് ആര്? ഭഗവാൻ. നമുക്ക് ഭയം പോലും ആരിൽ നിന്നും മാറുന്ന പറയണത്? ഭയത്തിന് പോലും പേടിയാണ് ആര്? ഭഗവാനെ പേടിക്കുന്നതാണ് ഭയം. ആ ഭയത്തിൽ നിന്ന് എല്ലാത്തിൽ നിന്നും മോചനം നമുക്ക് എന്തിലൂടെ സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കും. ഇനി അടുത്ത വിഭാഗത്തിലേക്ക് പോകാണ്. 3-ാമത്തെ ഭാഗം 13 മുതൽ 16 വരെയുള്ള ശ്ലോകം. ജ്ഞാനത്തിന്റെ വേദി. 3 കർത്താവിനെ കുറിച്ച് അറിയണം. ഏതൊക്കെയാണ്? ഒന്ന് ജീവാത്മാവ്, ഒന്ന് ഭൗതിക പ്രകൃതി, ഒന്ന് പരമാത്മാവ്. ഈ 3 പേരെ കുറിച്ച് പറയാണ്. 1-ാമത്തെ കർത്താവ് ജീവാത്മാവ്. സർവകർമാണി മനസാ സംന്യസ്യാസ്തേ സുഖം വശി. സന്യാസ്യ എന്നല്ല, സോറി,
സർവകർമാണി മനസാ സന്യാസാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നില്ല. അപ്പൊ ഈ ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യുന്നത്? തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് എവിടെ നിൽക്കുന്നു പറഞ്ഞത്? 9 വാതിലുകളുള്ള ഒരു പുരയിൽ താമസിക്കാണ്. ഒന്നും ചെയ്യുകയില്ല, ചെയ്യിക്കുന്നുമില്ല, ചെയ്യുന്നതുമില്ല, ചെയ്യിക്കുന്നതുമില്ല. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതിയെ നിയന്ത്രിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും മനസ്സാ ത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള ഈ പുരത്തില് നിൽക്കുകയാണ്. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നില്ല. ഏതാണ് ഈ 9 വാതിലുകള്? 2 കണ്ണ്, 2 നാസ്വാധാരങ്ങൾ, 2 ചെവികൾ, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇതാണ് ഈ 9 വാതിലുകളുള്ള പുരം എന്ന് പറയുന്നത്. ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു. എന്നാൽ ഭഗവാനോട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോടുള്ള സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. അതായത് ബദ്ധാവസ്ഥയിൽ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനും ശരീരവും ഒന്നാണെന്ന് വിചാരിക്കും. പക്ഷെ അതല്ലാതെ വരുമ്പോൾ ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അറിവ് കിട്ടുമ്പോ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാനായിട്ട്, അതായത് നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? അപ്പോ താൻ ആരാണ്? ശരീരമല്ല, ആത്മാവാണെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാനും നമുക്ക് സാധിക്കും. അതായത് നമുക്ക് എന്തിലേക്ക് കടന്നു? നമ്മള് അബദ്ധാവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി മുക്താവസ്ഥയിലേക്ക് കടന്നു. അടുത്ത രണ്ടാമത്തെ കർത്താവ് ആരാണ്? ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസൃജതേ പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഇവിടെ ആത്മാവ്, ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന ആ പുരയുടെ ഉടമസ്ഥനാണത്. കർമ്മങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ഇതാരാണ് ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഈ പറഞ്ഞ എല്ലാത്തിനും കാരണം. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഭൗതിക സമുദ്രമാണ്. നമ്മൾ 2 തരത്തിലാണ് ഈ പ്രപഞ്ചത്തെ വിശേഷിപ്പിച്ചത്. എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? 2 തരത്തിൽ നമ്മൾ ഈ പ്രപഞ്ചത്തിനെ വിശേഷിപ്പിച്ചത് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ഒന്ന് ഭവസാഗരം, അതായത് എന്ത് സാഗരം എന്ന് പറഞ്ഞ? ഭവസാഗരം എന്ന് പറഞ്ഞു. പിന്നെ വേറൊരെണ്ണം ആരണ്യകം. എന്താരണ്യകം? ഓർമ്മയുണ്ടോ? ആർക്കും ഓർമ്മയില്ല? പോയോ എല്ലാവരും? ഓർമ്മയുണ്ട്. എന്താണത്? കേട്ടില്ല. കത്തുന്ന അഗ്നി അല്ലെ? അപ്പൊ ആ ഒരു സമുദ്രത്തില് എങ്ങനെ പറഞ്ഞത്? പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായിട്ട് പാടുപെടുകയാണ് ആര്? ജീവാത്മാവ്. അപ്പൊ ഇതിന് രക്ഷപ്പെടണമെങ്കിൽ നമുക്കൊരു പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധം. അതാണ് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമേ ഇതിനൊരു പരിഹാരമായിട്ടുള്ളൂ. മൂന്നാമത്തേതാണ് എന്ത്? പരമാത്മാവ്. നാദത്തെ കസ്യചിത് കസ്യചിത് പാപം നാചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ ഭഗവാൻ ആരുടെയും ഫലങ്ങളെയും പാപഫലങ്ങളെയും ഒന്നും ഭഗവാൻ സ്വീകരിക്കുന്നില്ല. പുണ്യം പാപങ്ങളൊന്നും ഭഗവാൻ സ്വീകരിക്കുന്നില്ല.
യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? ജീവാത്മാക്കള് വ്യാമോഹിതരായി തീരുന്നത് കൊണ്ടാണ്. നമ്മുടെ യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുകയാണ് അവിടെ. നമ്മൾ പറഞ്ഞില്ലേ, ജീവാത്മാക്കള് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ അതിനെന്ത് സംഭവിക്കുകയാണ്? അത് മറന്നു പോകാണ്, അതിനെ ആവരണം ചെയ്യാണ് അവിടെ. നമുക്ക് പറഞ്ഞില്ലേ, കാമം ആവരണം ചെയ്യുന്നത് പല തരത്തിൽ നമ്മൾ പറഞ്ഞു. അത് ആവരണം ചെയ്തിരിക്കുന്നത് കൊണ്ട് അതിനെന്താണ്? അജ്ഞാനം മുകളിലും അജ്ഞാനം ഉള്ളിലുമായി പോയി. പിന്നെ അത് കഴിഞ്ഞ ഈ അജ്ഞാനം മാറുമ്പോഴാണ് ആരെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? ഭഗവാനെ കുറിച്ചും താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുന്നത്. ഈ അജ്ഞാനം കാരണം കൊണ്ടാണ് ജീവാത്മാക്കൾ എങ്ങനെയായി പോകുന്നത്? വ്യാമോഹിതരായി പോകുന്നത്. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ സാധിക്കും. പക്ഷെ പരമാത്മാവിന് എങ്ങനെയാണ്? ഈ ജീവാത്മാവിനാണ് ഈ പറഞ്ഞ പോലെ വിസ്മൃതിയിലായി പോകുന്നത്. പക്ഷെ പരമാത്മാവിനോ എപ്രകാരമാണ്? നമ്മളിപ്പോ ഒരു ഒരു പുഷ്പത്തിന്റെ മണം അറിയാനായിട്ട് നമുക്കിപ്പോ നല്ലൊരു ചെമ്പകം, ആ ചെമ്പകത്തിന്റെ മരം തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇരുന്നാൽ നമുക്ക് അറിയാൻ പറ്റും ഈ ഭാഗത്ത് എവിടെയോ ചെമ്പകമരം ഉണ്ടെന്ന്, പൂക്കളുടെ സ്മെല്ല് നമുക്ക് കിട്ടുമ്പോ. അതേപോലെ തന്നെ ആ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് ആരുണ്ട്? പരമാത്മാവുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവാത്മാവിന്റെ എല്ലാ അഭിലാഷങ്ങളും ആർക്കറിയാൻ സാധിക്കും? ഈ പരമാത്മാവിനെ അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവാണ് വിസ്മൃതിയിലായിട്ട് പരമാത്മാവിനെ മറന്നു പോകുന്നത്. പക്ഷെ പരമാത്മാവിന് ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കും. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതം ആത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശായതി തത്പരം. ജ്ഞാനത്തെ നശിപ്പിക്കുന്ന അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മുടെ അജ്ഞാനത്തെ നശിപ്പിക്കാൻ സാധിച്ചു, അജ്ഞാനം മാറിക്കഴിഞ്ഞാൽ, അജ്ഞാനം എന്ന് വെച്ചാൽ അവിടെ എന്താണ്? ഇരുട്ടാണ്. അജ്ഞാനം മാറിക്കഴിഞ്ഞാൽ അവിടെ എന്ത് വരും? ജ്ഞാനം വരും. ജ്ഞാനം വന്നാൽ പ്രകാശം വരും. അപ്പൊ പ്രകാശം എന്ന് വെച്ചാല് ഇപ്പൊ എന്തായി? സൂര്യന്റെ പോലെ, പകലത്തെ സൂര്യൻ പോലെയാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാൾക്ക് എന്താണ്? എല്ലാം വെളിപ്പെടാനായിട്ട് സാധിക്കും, വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ആ ജ്ഞാനം കൊണ്ട് പ്രകാശിതനാകുമ്പോ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം അയാളെ എല്ലാം വെളിപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ആചാര്യൻ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് പഠിച്ചറിയണം. സൂര്യന് ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിന് കഴിയും. അപ്പൊ സൂര്യൻ എന്ത് സാധിക്കും? ഇരുട്ടില്ലാതാക്കാൻ സൂര്യന് സാധിക്കും. സൂര്യൻ ഉള്ളിടത്ത് എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാകില്ല. അതേപോലെ തന്നെ അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് എന്തിനു സാധിക്കും? കൃഷ്ണാവബോധത്തിന് സാധിക്കും. ഇവിടെ ജീവാത്മാവിനെ പരമാത്മാവിനെ താരതമ്യം ചെയ്തു കഴിഞ്ഞാല് ജീവാത്മാവ് എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്, പരമാത്മാവും ശാശ്വതമായിട്ടുള്ളതാണ്. ജീവാത്മാവ് എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ് ജീവാത്മാവ്. അത്രയും തന്നെയാണ് ആര്? പരമാത്മാവ്. കാരണം ആനന്ദനാണ്, ആനന്ദകരമായ, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. ഗുണങ്ങൾക്ക് അതായത് ജീവാത്മാവും ശാശ്വതനായിട്ടുള്ളതാണ്, എപ്പോഴും നിലനിൽക്കുന്നതാണ്, പരമാനന്ദം ആഗ്രഹിക്കുന്നവനാണ്. എല്ലാം എങ്ങനെയാണ്? ജീവാത്മാവും പരമാത്മാവും ഒരേപോലെയാണ്. പക്ഷെ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നു? മായയുടെ സ്വാധീനത്തിലാകുന്നു. ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ മായയുടെ സ്വാധീനത്തിലേക്കായി അത് കഷ്ടപ്പെടുന്നു. പക്ഷെ പരമാത്മാവ് എങ്ങനെയാണ്? ഭൗതിക പ്രപഞ്ചത്തിലായി 3 ഗുണങ്ങൾക്ക് മുകളിലാണ് ആര്? പരമാത്മാവ്. ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ത്രിഗുണങ്ങള് ജീവാത്മാവിനെ സ്വാധീനിക്കുന്നു, പരമാത്മാവിനെ സ്വാധീനിക്കുന്നില്ല. ജീവാത്മാവിന് തന്റെ താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെയും കുറിച്ചും അറിയാനായിട്ടും സാധിക്കും. ജീവാത്മാവ് എങ്ങനെയാണ്? അണു ആത്മാവാണ്. പരമാത്മാവാണെങ്കിലോ വിഭു ആത്മാവാണ്. സർവജ്ഞനാണ് ആര്? പരമാത്മാവ്. ആ ജീവാത്മാവിന്റെ ആഗ്രഹിക്കാനായിട്ട് സ്വാതന്ത്ര്യം ഉണ്ടാവും. പക്ഷെ ആ ആഗ്രഹങ്ങൾ നിറവേറ്റണമെങ്കിൽ ആരുടെ സഹായം വേണം? പരമാത്മാവിന്റെ സഹായം വേണം. ആഗ്രഹിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. ഇവിടെ പരമാത്മാവിന് പൂർണ്ണ സ്വതന്ത്രനാണ്, സമ്പൂർണനാണ്, പൂർണ്ണ സ്വതന്ത്രനുമാണ് ആര്? പരമാത്മാവ്. അപ്പൊ ഇവിടെ ആരാണ് കർത്താവ്? ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. നമ്മൾ പറഞ്ഞു ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് നടത്തി കൊടുക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആരാണ് കർത്താവ്? അപ്പൊ നമ്മള് കർത്താവ് ആരാണ്? പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്ന് നോക്കിയിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ ആഗ്രഹം അത് സഫലമാക്കാനായിട്ട്
നടത്തേണ്ടതാണോ എന്ന് നോക്കിയിട്ടാണ് ആര് നടത്തി കൊടുക്കുന്നത്? പരമാത്മാവ് നടത്തി കൊടുക്കുന്നത്. അതായത് ആരാണ് കർത്താവ് എന്ന് പറയും ഇവിടെ. അപ്പൊ പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ, അതായത് സത്വരജോ തമോ ഗുണങ്ങളിൽ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റപ്പെടുന്നു. അപ്പൊ ഇവിടെ ഓരോ ആഗ്രഹങ്ങൾ, ജീവാത്മാവിന് ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ആ ആഗ്രഹം ഉണ്ടാകുമ്പോ അത് അനുമതി നൽകുക, ആഗ്രഹം സഫലമാക്കാൻ ജീവാത്മാവ് അർഹനാണോ എന്ന് ആര് നോക്കും? പരമാത്മാവ് നോക്കും. അങ്ങനെ ആ പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചു കഴിഞ്ഞാല് ഈ പ്രകൃതി ത്രിഗുണങ്ങള് ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവാത്മാവ് ആഗ്രഹിക്കും, ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങള് നടത്തേണ്ടതാണോ എന്ന് നോക്കിയിട്ട് പരമാത്മാവ് എന്ത് ചെയ്യും? അത് നിറവേറ്റി കൊടുക്കും. പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി. തത്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിയും ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതെല്ലാം എന്ത് വേണം? ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെ മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. പരതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ തത്വം, സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ പരമസത്യം, പരമമായ തത്വം അല്ലെ പരമസത്യം എന്ന് പറയുന്നത് എന്താണ്? സർവോത്കൃഷ്ടമായ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സത്യമാണ്. അതിനെ ഏത് ഭാവത്തിൽ നമുക്ക് അറിയാൻ സാധിക്കും? 3 ഭാവങ്ങൾ. തത്വദർശികള് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിതേ 3 പേരുകളിലാണത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗ്രവിഹസ്തിനി ശുനി ചൈവ ശോപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചാണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അറിവും വിനയമുള്ള ബ്രാഹ്മണൻ, പശുവിനെ, ആനയെ, നായയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ, ഇതിനെല്ലാം സമഭാവനയോടെ സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? പണ്ഡിതന്മാർക്ക്. എങ്ങനെയുള്ള പണ്ഡിതന്മാർക്ക്? യഥാർത്ഥ ജ്ഞാനം നേടിയ വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക് സാധിക്കും. എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് പണ്ഡിതനമായ കാരണം എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. അപ്പൊ പണ്ഡിതനായിട്ടുള്ള ഒരു അതീന്ദ്രിയ ജ്ഞാനിക്ക് എന്തറിയാം? ഈ ശരീരം കൊണ്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത് താൽക്കാലികമായിട്ടുള്ളതാണ്. ഇന്ന് മനുഷ്യ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ് നാളെ മൃഗത്തിന്റെ ശരീരത്തിലായിരിക്കാം, പിന്നെ പക്ഷിയുടെ ആയിരിക്കും. ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ളതാണെന്നൊരു കവറിങ് മാത്രമാണെന്ന് ആർക്കറിയാം? ആ പണ്ഡിതൻ അറിയാൻ സാധിക്കും. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണാംശത്താൽ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ബോധവും അവർക്കുണ്ടായിരിക്കും. ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധമുള്ളത് കൊണ്ട് ആണ് അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാനുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് അവർക്ക് അറിയാമെന്ത്? പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ടെന്നും ഉള്ളൊരു ബോധം അവർക്കുണ്ടായിരിക്കും. ഇഹൈവ തൈർചിത സർഗോ യേഷാം സാമ്യസ്തി ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യ നിർദോഷം ഹി ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്, ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയാം അവർക്ക്. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ എങ്ങനെയുള്ളവരാണ്? ബ്രഹ്മപദസ്ഥരാണെന്നും പറയാനായിട്ട് സാധിക്കും. അതായത് താനും ശരീരവും എങ്ങനെയാണ്? അപ്പൊ ഇവിടെ പറയുമ്പോ താനും ശരീരവും ഒന്നാണെന്ന് വിചാരിക്കുന്ന കാലത്തോളമാണ് ജീവാത്മാവ് എങ്ങനെ ഇരിക്കുന്നത്? ബന്ധനത്തിലിരിക്കുന്നത്. അല്ലാതെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവാത്മാവിന് എന്തിലേക്ക് കടന്നു? മുക്താവസ്ഥയിലേക്ക് കടന്നു. നാ പ്രഹർഷേത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ആരാണോ ആനന്ദം വരുമ്പോ, സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കുന്നില്ല, സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവരാരാണ്? അങ്ങനെയുള്ളവരെല്ലാം ഈ ഭൗതികത്തിന് അതീതനായിട്ടുള്ളവരാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്ന മിഥ്യാവബോധം അയാൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കാര്യം എന്താണ്?
താനും ശരീരവും ഒന്നാണ് എന്നുള്ളൊരു ബോധം അയാൾക്ക്, മിഥ്യാബോധം അയാൾക്ക് ഉണ്ടാവില്ല. അയാൾക്കറിയാം താൻ ആരാണ്, താൻ ആത്മാവാണ് എന്നുള്ള ബോധം ആർക്കുണ്ടായിരിക്കും, ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടം വന്നു കഴിഞ്ഞാൽ അതിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. ശാരീരികമായിട്ട് തനിക്ക് ബന്ധപ്പെട്ട എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായി കഴിഞ്ഞാൽ അത് ശരീരത്തിന്റെ നേട്ടമാണ്, ശരീരം കൊണ്ട് കിട്ടിയ നേട്ടമാണ് അല്ലെ. താൻ ആത്മാവാണ്. അപ്പോ ശാരീരികമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നഷ്ടമായി കഴിഞ്ഞാലും ദുഃഖിക്കുന്നുണ്ടാവില്ല, പിന്നെ സന്തോഷിക്കുന്നുണ്ടാവില്ല കിട്ടിക്കഴിഞ്ഞാലും. മാനസികമായിട്ടുള്ള ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയുന്നത്. ഇത് ആണ് നമ്മുടെ സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയുന്നത്. ബാഹ്യ സ്പർശേഷ്വസക്താത്മാ ബാഹ്യസ്പർശേഷു വിതത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായിട്ടുള്ള ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഒരിക്കലും എന്തുണ്ടാവില്ല, ആസക്തി ഉണ്ടാവില്ല. അയാൾ എപ്പോഴും ആത്മാവിൽ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ് ആര്, മുക്താത്മാവായിട്ടുള്ള വ്യക്തി. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ്, പരമാനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ് ആര്, ഈ പറഞ്ഞ മുക്താത്മാവ്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾ മുക്താത്മാവസ്ഥയിൽ ഏത് വിധത്തിലുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. അപ്പൊ മുക്താത്മാവായിട്ടുള്ള വ്യക്തി എങ്ങനെയായിരിക്കും, എപ്പോഴും അനാസക്തനായിരിക്കും. ഒന്നിലും അയാൾക്ക് എന്തുണ്ടാവില്ല, യാതൊരുവിധ ആഗ്രഹങ്ങളും ഉണ്ടാവില്ല, ആസക്തി ഉണ്ടാവില്ല ഒന്നിനോടും. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖ യോനേയ ഏവത്തെ ആത്യന്തവന്ത കൗന്ദേയ അനാഥേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ അവരൊരിക്കലും പങ്കുകൊള്ളില്ല. കാരണം അവർക്കറിയാം എന്താണ്, ഈ ഭൗതിക ദുഃഖം എന്ന് പറയുന്നത് അതിന് ഒരു ആദ്യം ഉണ്ടാവും, അവസാനം ഉണ്ടാവും. അല്ലാതെ ഒരിക്കലും ഒരാൾക്ക് ഒരു പെർമനന്റ് സുഖം ഉണ്ടാവില്ല, പെർമനന്റ് ദുഃഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ബുദ്ധിമാന്മാർ ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, ഇതിൽ ഒരിക്കലും സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഇത് ക്ഷണികമായിട്ടുള്ളതാണെന്ന് ആർക്കറിയാൻ സാധിക്കും, ഈ ബുദ്ധിമാന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഇത് നമ്മള് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഇത് അറിയാലോ എല്ലാവർക്കും. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പറയുന്നു. പത്മപുരാണത്തിൽ പറയുന്നത് രാമൻ രമിപ്പിക്കുന്നവനാണ്. ആര്, രാമൻ എന്ന് പറഞ്ഞ, രാമൻ എന്ന് വെച്ചാൽ എന്താർത്ഥം, രമിപ്പിക്കുന്നവൻ അല്ലെ, രമിപ്പിക്കുന്നവൻ. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നതാണ്. എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നവനാണ് ആര്, യോഗികളല്ല, എല്ലാവരും ഭഗവാനെ ആഗ്രഹിക്കുന്ന, ഭഗവാനിലെ ഈ ഒരു ആത്മീയമായ എന്താ പറയാ, മുക്താത്മാവായി കഴിഞ്ഞാൽ എല്ലാവരും എങ്ങനെയാണ്, ഈ ആനന്ദം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് എന്ത് പറയാം, നമുക്ക് രാമൻ എന്നും കൂടി പറയാനായിട്ട് സാധിക്കും. പത്മപുരാണത്തിൽ പറയുന്നതാണ്, ശക്നോതീഹൈവ യസ്യോട്ടും പ്രാക്ശരീരാവിമോക്ഷണാത് കർമ്മ ക്രോധാത് ഭവം വേഗം സായുക്ത സസുഖീ നരഹ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന വ്യക്തി നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ എങ്ങനെയാണ്, ഈ ലോകത്തിൽ സന്തോഷവാനായിരിക്കും. ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരകളെ ചെറുക്കാനും അതുപോലെ തന്നെ കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ഒരു വ്യക്തി, അയാൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നവനാണ്. ഈ ലോകത്തിൽ അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും, സന്തോഷവാനായിരിക്കും. എങ്ങനെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തി, വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവനെ ഗോസ്വാമി അല്ലെങ്കിൽ സ്വാമി എന്ന് വിളിക്കുന്നു. ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തികളാണ്. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞ എന്താണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരെ നമ്മൾ പറയുന്നത് ഗോസ്വാമി എന്ന് പറയും. അവരെങ്ങനെയാണ്, അവര് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരാണ്. ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാത്ത ജീവിതം നയിക്കുന്നവരാണ് ആര്, ഈ പറഞ്ഞ ഗോസ്വാമികൾ.
ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ എത്ര കാലം സഹിക്കണം? ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ എത്ര കാലം സഹിക്കണം? ശരീരത്തിന്റെ മരണം വരെ. സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അത് ഭഗവാൻ അവർ സന്തോഷം പ്രവർത്തനങ്ങൾ ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് സാധിക്കും. ബാഹ്യപ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നത് എങ്ങനെയാണ്? ഒരാൾക്ക് എപ്പോൾ അയാൾക്ക് മോചനം നിശ്ചിതമാണ്. അപ്പോൾ ഒരാൾക്ക് മോചനം നിശ്ചിതമാണ്. എപ്പോഴാണ്? മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്ന ഏർപ്പെടുക. അതായത് തനിക്ക് പ്രയോജനകരമായിട്ടല്ല, മറ്റുള്ളവരുടെ പ്രയോജനത്തിനായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഒരാൾക്ക് മോചനം നിശ്ചയമായിട്ടും കിട്ടുന്നത്. അതായത് നമ്മളെ അല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. യോന്ത സുഖോന്തരാരാത്മാ തഥാന്തർജ്യോതിരേവയ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാന്തരം പരമാപദം പ്രാപിക്കും. അപ്പൊ ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അന്തർമുഖനായിട്ടുള്ള തികഞ്ഞ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് തന്നെത്താനെ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തി, അതായത് എന്താ പറയുന്നത്, ഭൗതികമായിട്ടുള്ള സുഖമല്ല, സ്വന്തമായിട്ട് എന്താണ് നമ്മൾ പറയുന്നത്? ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനായിട്ടുള്ള വ്യക്തി. അപ്പൊ എല്ലാത്തിലും നമ്മൾ ആത്മാരാമം എന്ന് പറയില്ല, ആത്മാവിൽ തന്നെ രമിക്കുന്നവൻ, സന്തോഷം കണ്ടെത്തുവന്. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര് പറയുന്നത്? അന്തർമുഖനായ തികഞ്ഞ യോഗി എന്ന് പറയുന്നത്. അയാൾക്ക്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് സാധിക്കും? മരണാനന്തരം പരമപദം പ്രാപിക്കാനായിട്ട് അങ്ങനെയുള്ള വ്യക്തികൾക്ക് സാധിക്കും. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ എന്തായാലും ഉറപ്പായിട്ട് എന്ത് സാധിക്കും? അവർക്ക് ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, പിന്നെന്താണ് പറഞ്ഞ? മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്, അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതെന്താണത്? മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം വെച്ചാൽ മറ്റുള്ളവരെയും കൂടി സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അനുഭവിച്ചത് മറ്റുള്ളവർക്ക് കൂടി അനുഭവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് എന്ത്? സർവോത്തമമായ ജനസേവന പ്രവർത്തനങ്ങൾ. അപ്പൊ എല്ലാത്തിന്റെ ആസ്വാദകൻ ഭഗവാനാണ്, പരമാധികാരി ഭഗവാനാണ്, പരമസുഹൃത്ത് ഭഗവാനാണ്. ഇത് മനസ്സിലാക്കാതെ പോകുമ്പോൾ, ഇത് മറന്നു പോകുമ്പോഴാണ് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഈ ബോധം നമ്മളിൽ ഉണർത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് പ്രവർത്തനങ്ങൾ, സർവോത്തമമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് സർവോത്തമമായിട്ടുള്ള ജനസേവനം. അതായത് മറ്റുള്ളവരുടെ സേവിക്കുക എന്നുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഒരു ബോധം നമ്മളിൽ ഉണർത്താനായിട്ട് സാധിക്കും. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. കാമക്രോധങ്ങളെല്ലാം മാറി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദപ്രാപ്തി നിശ്ചയമായിട്ട് ലഭിക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെ മാറണം? കാമം, ക്രോധം, ഇതിനെ മാറ്റിയിട്ട് പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കുന്നവർക്ക് നിശ്ചയമായിട്ടും സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമാധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ഭഗവാന്റെ ധ്യാനത്തിലൂടെയും കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെയും എന്ത് സാധിക്കും? ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ എപ്രകാരമാണോ മത്സ്യം നോട്ടം കൊണ്ട് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമാധ്യാനം കൊണ്ട് പോറ്റുന്നത്, അതേപോലെ തന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഭഗവാന്റെ ധാമം, അത് വിദൂരത്തിലാണ്. ഭഗവാൻ
ദുരത്തിലാണെങ്കിലും നിരന്തരം ഭഗവാനെ ധ്യാനിക്കുന്നത് കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ഉള്ള മുക്തി. സ്പർശാൻ കൃത്വ ബഹിർബാഹ്യം ചക്ഷു ശൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോ ബുദ്ധിർമുനിർ മോക്ഷാപരായണഃ വിഗതേ ച ഭയക്രോധ യാസത മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസശ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെയാണ്. അപ്പൊ ബാഹ്യമായ വിഷയങ്ങളെല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിക്കുക. ബാഹ്യമായ എല്ലാ വിഷയങ്ങളെയും നിയന്ത്രിച്ച് എങ്ങനെയാണ്? പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസാശ്വാസത്തിന് നാസ്വാധാരങ്ങളിൽ സമനിലയിൽ നിർത്തുക. ആ ശ്വാസങ്ങളെ നാസദ്വാരത്തിൽ എങ്ങനെയാണ് സമനിലയിൽ നിർത്തിക്കൊണ്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗി എന്ത് ചെയ്യും? ഈ രാഗദോഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും എല്ലാം മോചനം നേടും. ഇങ്ങനെ അയാൾക്ക് എന്ത് സാധിക്കും? മുക്താവസ്ഥയിലേക്ക്. ആ വ്യക്തി എപ്പോഴും എങ്ങനെയാണ്? ഇതേ അവസ്ഥയിൽ പുലരുന്ന ഒരു വ്യക്തി മുക്താവസ്ഥയിലായിരിക്കും. ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ടും സാധിക്കും. യോഗീയ സിദ്ധിയിലൂടെ സാധിക്കുന്ന നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി എന്നീ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കിയാൽ മറ്റു വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണാപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കാരണം കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എല്ലാ ഇന്ദ്രിയങ്ങളും എന്താണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള വിഷയങ്ങളിലേക്ക് ആ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകടം ഉണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അഷ്ടാംഗ യോഗ ശ്രേഷ്ഠമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയാം. വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദാം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധ ുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇതാണ് എന്ത്? ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്ന് അറിയപ്പെടുന്ന ശ്ലോകമാണിത്. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് ഈ വിവരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് ശാന്തി നേടാനുള്ള വഴി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. കുറച്ചുകൂടി പോയില്ലൊന്ന്. ഞാൻ ഒത്ത് 2-3 ശ്ലോകം വെച്ചാൽ നിർത്തേണ്ടി വരില്ലേ? ഓ, സ്പീഡായിരുന്നു മാതാജി. വീടുണ്ടായിരുന്നോ? ആ, സ്പീഡായിരുന്നു. എത്താൻ പാടായിരുന്നു. ഒറ്റ ഓടി ഓടി തോറ്റു നിങ്ങളല്ലേ? ആ, ഹരേഷ്ണ മാതാജി പറയായിരുന്നു കേട്ടോ. പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നില്ല എല്ലാരും? ഇടയ്ക്കൊന്ന് പറഞ്ഞു, പക്ഷെ അങ്ങ് മാതാജി വായിച്ചു പോയത് കാരണം കേട്ടില്ല. ഞാൻ കേട്ടില്ല, ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ ഞാൻ കുറച്ചേനായിരുന്നു എന്തായാലും. ഹരേഷ്ണ അത് പോയിന്റ് വിട്ടുപോന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. ഹരേഷ്ണ മാതാജി, ഹരേഷ്ണ പ്രഭു. എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കാൻ കാരണം? ക്വസ്റ്റ്യൻ ആൻസർ പറയാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ നമുക്കത് പറഞ്ഞു പോവാം. എന്തുകൊണ്ടാണ് അർജുനൻ അങ്ങനെ ചിന്തിക്കാൻ കാരണം? അർജുനന്റെ വിചാരം എന്താണ് ആയിരുന്നത്? അതെ, അതായത് അർജുനൻ വിചാരിച്ചു സന്യാസം എന്ന് പറയുന്നത്
എന്താണ് എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചിട്ട് വേണം ചെയ്യാനാണെന്നാണ് അർജുനൻ വിചാരിച്ചത് അല്ലെ. ഇത് രണ്ടിനെയും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ആരും വിചാരിച്ചില്ല, അർജുനൻ ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഏതാണ് ഏറ്റവും ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കാൻ കാരണം അതാണ്. എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ സാധിക്കും? എങ്ങനെയുള്ളവർക്കാണ് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കാണാൻ സാധിക്കും? വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാകുന്ന വ്യക്തിക്ക് അപ്പൊ വിശകലനാധിഷ്ഠിതമായ പഠനം എന്ന് പറയുന്നത് എന്താണ്? സാഖ്യയോഗം. സാഖ്യയോഗം നമുക്ക് അങ്ങനെ പറയാം. സാഖ്യയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് അവിടെ പറയുന്നത്. അപ്പൊ സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രപഞ്ചത്തെ കുറിച്ച് വിശകലനം ചെയ്ത് പഠിക്കുകയാണ്, പ്രപഞ്ചത്തെ. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. അപ്പൊ ഈ പ്രപഞ്ചത്തെ കുറിച്ച് വിശകലനം ചെയ്ത് പഠിക്കാന്ന് വെച്ചാല് നമ്മള് അതിന്റെ ഉത്ഭവത്തെ കുറിച്ച് പഠിച്ചു വരുമ്പോ ആരെ കുറിച്ചാ പഠിക്കുന്നത്? ഭഗവാനെ കുറിച്ച് പഠിക്കുന്നത്. ഭക്തിയോഗത്തിലും ആരെ കുറിച്ചാണ് ആരായിട്ടാണ് ബന്ധം വരുന്നത്? ഭഗവാനെ കുറിച്ച്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ് അല്ലെ. ഈ ഭക്തിയോഗവും ഒന്ന് തന്നെയാണ്, സാഖ്യയോഗവും ഒന്ന് തന്നെയാണ്. പക്ഷെ രണ്ടിന്റെ വ്യത്യാസം പറയുന്നത്, ഭക്തിയോഗം എങ്ങനെയാണ്? നമ്മൾ ഫസ്റ്റത്തെ ക്ലാസ്സിൽ എക്സാമ്പിൾ പറയാറുണ്ട്, ലിഫ്റ്റിൽ പോണ പോലെയാണ്, ടപ്പേന്ന് പറഞ്ഞിട്ട് എത്തും നമ്മള്. പക്ഷെ ഈ സാഖ്യയോഗം എന്ന് പറയുമ്പോ എങ്ങനെയാണ്? നമ്മള് നേരിട്ട് എത്തുന്നില്ല, നമ്മളിങ്ങനെ മാന്തി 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 പോയി നോക്കി നോക്കി വെക്കുമ്പോഴാണ് നമുക്ക് അവിടെ എത്താൻ സാധിക്കുന്നത്. അപ്പൊ കുറെ സമയം പിടിക്കും അവിടെ എത്താൻ. അതായത് അതില് ഒരു എന്താ പറഞ്ഞത്, ഒന്ന് മരത്തിന്റെ വേര് കണ്ടു, അപ്പൊ അതിന് നമുക്ക് നേരെ വെള്ളം ഒഴിക്കാം, ഭക്തിയോഗം. മറ്റേത് എന്താണ്? ആദ്യം വേര് കണ്ടുപിടിക്കണം, നോക്കി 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 വേര് കണ്ടുപിടിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇത് മനസ്സിലാക്കുന്നവർക്ക് വസ്തുതകളെ യഥാർത്ഥത്തിൽ ദർശിക്കാൻ സാധിക്കും. മനസ്സിലായല്ലോ സാഖ്യയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം? അടുത്തത് ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. പ്രയത്നം, ഭാഗ്യം. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് എന്തൊക്കെയും ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് നിങ്ങൾക്ക് മുന്നില്. നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? അതിലൊരു കർത്താവ് വേണം, ഒരു പ്രവൃത്തി വേണം, പിന്നെ നമുക്ക് എന്താണ്? നമ്മുടെ അവസ്ഥ, കർമ്മം, അവസ്ഥ, പ്രയത്നം. നമ്മൾ അതിനൊരു പ്രയത്നം, അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രയത്നിക്കണം. പിന്നെ ഭഗവാന്റെ കാരുണ്യം വേണം. അവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊരു പ്ലാറ്റ്ഫോം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഇത്രയും കാര്യങ്ങൾ എന്തിനു വേണം? ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് വേണം. ഇത് വരുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്, നമുക്ക് മുന്നിൽ വരുന്നുണ്ട്. പ്രധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്രാവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിനെ പറയണത് ത്രിഗുണങ്ങളുടെ ആ സമഗ്രാവിഷ്കരണത്തെ നമുക്ക് എന്ത് പറയാം? പ്രധാന എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന പേര് പത്മപുരാണത്തിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരോടും രമിക്കുന്നവൻ ആയതുകൊണ്ട്. രമിപ്പിക്കുന്നവനാണ് ആര്? രാമൻ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവനാണ് പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? രാമൻ എന്ന പേര് പറയുന്നത്. ആനന്ദം നല്ലത്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പറയുന്നത്. അതായത് ആനന്ദം നൽകുന്നവനാണ്, രമിപ്പിക്കുന്നവനാണ് എന്ന് ഭാഗവതത്തിലും ഇത് പറയുന്നുണ്ട്. പിന്നത്തെ വന്നത് ഈ ഗോസ്വാമി എന്ന് വിളിക്കുന്നത് എങ്ങനെയുള്ളവരെയാണ്? ഗോസ്വാമി എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ മനസ്സിനെ കീഴടക്കാൻ സാധിക്കുന്നവനാണ് ആര്? ഗോസ്വാമികൾ എന്ന് പറയുന്നത്. കീഴടക്കാൻ സാധിക്കാത്തവനെ ഗോദാസൻ എന്ന് പറയും, കീഴടക്കാൻ സാധിക്കുന്നവനെ ഗോസ്വാമി എന്ന് പറയുന്നത്. നാഥനാവുമ്പോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു. ഇന്ദ്രിയങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നെങ്കിൽ നമ്മൾ ആരാണ്? ഗോദാസന്മാരാണ്, ഇന്ദ്രിയത്തിന്റെ ദാസനായി മാറി നമ്മൾ. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന എപ്പോഴാണ്? പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ഭഗവാനാണെന്ന സത്യം മറന്നു പോകുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ മറന്നു പോകും. നമ്മളെ ധാരണ എന്താണ്? ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. ഈ പ്രപഞ്ചം മുഴുവനും, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആകെ ഒരു ജീവിതമുള്ളൂ, അത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ജീവിക്കണം ഒക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ ക്ലേശങ്ങളൊക്കെ
അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളിതൊക്കെ ആസ്വദിക്കാന്ന്, പക്ഷെ തിരിച്ചാണ് നമുക്ക് സംഭവിക്കുന്നത് അല്ലെ. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണ്? അഷ്ടാംഗ യോഗയുടെ പടവുകള് യമ, യമം, നിയമം, യമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. എന്തുകൊണ്ടാണ് അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്? കൃഷ്ണാവബോധം ലഭിച്ച ഒരാള് സദാ ഭക്തിപൂർവമായി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൽ മറ്റു വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളെ വ്യാപിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അതെ, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? ഫുള്ള് ഇന്ദ്രിയങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഇന്ദ്രിയ വിഷയങ്ങൾ വ്യാപരിപ്പിച്ചെന്നുണ്ടാവുന്നില്ല, അപകട സാധ്യത ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാം. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ശിവനും അധിപനും എല്ലാ ജീവിജാലങ്ങളുടെയും സുഹൃത്തും അഭീരകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്നൊഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ നമ്മൾ